sorry. Guys, welcome to Shabana's Cuisines and Vlogs. Aslam Bhai, ഇന്ന് നമുക്ക് ഫ്രൈഡേ ആയിട്ട് ഒരു അടിപൊളി കബ്സ ബിരിയാണി വെച്ചാലോ? കബ്സ ബിരിയാണി ആണോ അതോ കബ്സ റൈസ്? കബ്സ. അപ്പൊ നമുക്കിന്നൊരു കബ്സ റൈസ് വെച്ചാലോ? പക്ഷെ സൗദിയിലെ തനി നാടൻ കബ്സ നിങ്ങൾ വെക്കോ? നിങ്ങള് സൗദിയില് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആളല്ലേ, നിങ്ങളെങ്ങാട്ടി നന്നായിട്ട് കബ്സ വെക്കാനൊന്നും ഇവിടെ ആർക്കും അറിയില്ല. ട്രൈ ചെയ്ത് നോക്കിയാലോ? നമുക്ക് കിച്ചണിക്ക് പോയാലോ? ഓക്കെ എന്നാ. അപ്പൊ നമ്മുടെ അസ്ലം ഭായ് അതാ സൗദിയിലെ തനി നാടൻ കബ്സ റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അന്ന് വെള്ളിയാഴ്ച ആയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. ഇതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? എണ്ണ മുതിർമ ജസ്റ്റ് നമുക്ക് വെളുത്തുള്ളി ഇട്ടെടുക്കാം. വെളുത്തുള്ളി പിന്നെ പട്ട, ഇതിന്റെ പട്ട. അപ്പൊ നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി ബ്രൗൺ കളറാകുമ്പോൾ ഉള്ളിട്ട് കൊടുക്കണം അല്ലേ? ഓക്കെ, ഞാനും പഠിക്കുന്നുണ്ട് കേട്ടോ കണ്ട്. നിങ്ങൾ സൗദി പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കബ്സ വെക്കാനോ അവിടെ? സവാള. ഓക്കെ. ബ്രൗൺ കളറാവണം അല്ലേ? എത്ര സ്പൂൺ ഉണ്ടാവും? 3 സ്പൂൺ. പിന്നെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് രണ്ടാമത് എടുക്കും. 3 സ്പൂൺ ഉപ്പ്. ചിക്കൻ്റെ കഴുകി റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി ആക്കി വെച്ചിട്ടുണ്ട്. നന്നായി ബ്രൗൺ ആവണം അല്ലേ? ചിക്കൻ മാഗി. ഇനി ഇതിലേക്ക് ഇടണോ? ഓക്കെ. ബട്ടർ ഇട്ടാല് ചോറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, കൊളസ്ട്രോളിനൊരു കുറവുണ്ടാവില്ല അല്ലേ? അപ്പൊ ബട്ടർ അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങള് പെരയില് വെക്കാറുണ്ടോ? വൈഫിനും മക്കൾക്കൊക്കെ വെച്ച് അടിപൊളി കബ്സ മന്തിയൊക്കെ വെച്ച് കൊടുക്കും. നിങ്ങൾ വന്ന കാരണം നമുക്കൊരു അടിപൊളി കബ്സ റൈസ് കഴിക്കാറ്. നിസാർക്ക് വയ്ക്കോ? കഴിക്കാറിയാം, അതറിയാം. വെക്കില്ല. അതാ ഇനി കബ്സ പൗഡർ ഒരു 3 സ്പൂണ് കബ്സ പൗഡർ ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ കബ്സ പൗഡർ ഇട്ടില്ല കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ സാർക്കൊക്കെ ഈ വീഡിയോ കാണാണെങ്കിൽ നന്നായി പഠിച്ചോളി. ഓക്കെ, പൊടിക്കാത്ത കുരുമുളക് അല്ലേ? ഇത് നമ്മുടെ ഇടാനുള്ള പരിപാടിയാ? ഓക്കെ, കുരുമുളക് പൊടിക്കാത്തത് കേട്ടോ. ഇത് നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് വാച്ച് ചെയ്താൽ പോരാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, ഇടയ്ക്കൊക്കെ കിച്ചണിൽ കയറി ഭാര്യമാരെയൊക്കെ സഹായിക്കുക. ഓക്കെ, ഞങ്ങളെ പോലെ. ഇനി വെള്ളം. ഓക്കെ, 1 ഗ്ലാസ് ആയിരിക്കും 1.5 ഗ്ലാസ് വെള്ളം. 1.5 ഗ്ലാസ് വെള്ളം. പക്ഷെ ഞങ്ങൾ ജഗ്ഗിലാണ് എടുത്തിരിക്കുന്നത്. എത്ര ഗ്ലാസ് അളന്ന് വെച്ചാണ്? 10 ഗ്ലാസ് 9 ഗ്ലാസ് വെള്ളം. 9 ഗ്ലാസ് വെള്ളം. ഓക്കെ,
9 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചതാണ് ഒഴിക്കുന്നത് ടൈല്. നമ്മുടെ ജ്യേഷ്ഠനുണ്ട്, ഞങ്ങള് കുഞ്ഞാക്കാന്ന് വിളിക്കാം. മൂപ്പര് അടിപൊളി മന്തി കപ്സ ഒക്കെ ഉണ്ടാക്കും. വീട്ടിൽ വരുമ്പോഴൊക്കെ അവിടെ വീട്ടിലുണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ ജ്യേഷ്ഠൻ കുഞ്ഞാക്കാന്റെ പോലെ നല്ല ടേസ്റ്റി. ഇനി ഇതെന്താ കറുത്തിരിക്കുന്നത്? ബ്ലാക്ക് ലെമൺ. ഓക്കെ. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഒരു ചെറിയ ചെമ്പ് അറേഞ്ച് ചെയ്തിട്ട് അതിലാക്കി. കാരണം അവിടുത്തെ കുക്കർ വളരെ ചെറിയ കുക്കറാണ്. അപ്പോൾ അസ്ലം ഭായി പറയുന്നത് കുക്കറിൽ വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഉണ്ടാവും. പുറത്ത് പോവില്ല സ്മെല്ലും ടേസ്റ്റും ഒന്നും പറയുന്നു. പിന്നെ ഞങ്ങള് ആണുങ്ങളാണ് കുക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത്ര വലിയ പരിസരങ്ങളൊന്നും വലിയ വൃത്തിയും വെടുപ്പൊന്നും പ്രതീക്ഷിക്കണ്ട. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് പിന്നെ വൈഫ് വരും. പിന്നെ വൈഫ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് സൂപ്പറാക്കും. ഇനി കവർ ചെയ്തിട്ട് നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം പിന്നെന്താ ചിക്കൻ ഇടും. പിന്നെ 2 മിനിറ്റിന് ശേഷം പിന്നെ അരിയിട്ട് കൊടുക്കണം. ഓക്കെ, ശരിയാവട്ടെ. ഇനിയെന്താ? വെള്ളം തിളച്ചു നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കോഴി 4 പീസാക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത്. വലിയ പീസാണ്. എത്ര ചിക്കൻ ഉണ്ട്? 2 ചിക്കൻ. 2 ചിക്കൻ 4 പീസ്. ഓരോ ചിക്കൻ 4. അപ്പോൾ 8 പീസ് അല്ലേ? 8 പീസ്. അപ്പൊ ഒരു 6 to 8 ആൾക്കാർക്ക് 6-7-8 ആൾക്ക് കഴിച്ചുകൂടെ? നിങ്ങള് ദില്ലി ദർബാർ ഇങ്ങനെ ഹോട്ടലിൽ ഇതേപോലെ വെക്കാറുണ്ടോ? 2 മിനിറ്റ് നമ്മള് മൂടി വെക്കാം. ഇത് ഏതാണ് അരി? ഏതാ അരി? സല്ല ബസ്മതി റൈസ്. വൈറ്റ് സല്ല. ഇതാണ് മറ്റേ ഇതിന് ഉപയോഗിക്കുന്നത് അല്ലേ, കപ്സയ്ക്ക്? ഓക്കെ. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവും. നമ്മുടെ നാട്ടിലുണ്ട് സല്ല ബസ്മതി. വെജിറ്റബിൾ ആണ്. അത് നമ്മൾ 2 നല്ല ടേസ്റ്റ് ആണ്. മലയാളം എന്താ? വെള്ളരിയാണോ? അല്ലല്ലോ. ഇല്ല, വെള്ളരി അല്ല. അത് സാധാരണ ഇവിടെ കണ്ടുവരുന്ന സാധനമാണ്. പിന്നെ നമ്മൾ ഒരു കാപ്സിക്കം വെട്ടി കൊടുക്കാം. ഓക്കെ. ഒരു കൂസിയും ഒരു കാപ്സിക്കം. ഇതാണ് കൂസ അല്ലേ? ഇതാണ് കൂസ. മലയാളം അറിയില്ല കേട്ടോ, ക്ഷമിക്കണം. കൂസ എന്നാണ് ഇതിനെ അറബിയിൽ പറയുക. അപ്പോൾ ഗൂഗിളിലൊക്കെ തപ്പി കഴിഞ്ഞാൽ ഇതിൻ്റെ മലയാളം കിട്ടും. വഴുതനങ്ങ അല്ലല്ലോ? അല്ല, കിയാർ പോലത്തെ കുക്കുമ്പർ പോലത്തെ ഒരു സാധനമാണ്. അരിടാ അറിയോ? അരിടാ. ഓക്കെ. അപ്പോൾ ഇട്ടോളി. നീ ഇപ്പഴാ വരുന്നത് എല്ലാം കഴിഞ്ഞപ്പോ? റെഡിയായി ഏകദേശം. അസ്ലാമുക്ക് ഒരു 1.5 ഷെഫാണ് കേട്ടോ. എല്ലാവർക്കും അറിയില്ല. നമ്മുടെ കപ്സ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തിളയ്ക്കണോ? അരി വേവുന്നവരും വെള്ളം വറ്റുന്നവരും തിളക്കണമെന്ന് പറയും. എല്ലാരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വൈഫിന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക.
ഇത് മറ്റേ ലൂസാവോ ഓഫാവോ? ഇല്ല ഇല്ല. കുറച്ചുകൂടി വെക്കണം. എന്താ ചെയ്യുന്ന ഫോയിൽ പേപ്പർ ദമ്മിടാൻ പോവാ. വെയിലത്ത് മറ്റേ കരിക്കട്ട എന്താ കൽക്കരി കരിയൊന്നും വേണ്ട. കുറഞ്ഞ തീയിലൊരു ഫോയിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഓയില് ചട്നി തയ്യാറാക്കാൻ പോകണം. നമ്മൾ തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കാപ്സിക്കം, 2-3 അല്ലി വെള്ളുള്ളി, എരിവിനനുസരിച്ച് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചട്നി നല്ല ടേസ്റ്റ് കിട്ടാൻ ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചാലും മതി. ഇതില്ലെങ്കിലും വിനാഗർ ഒഴിക്കാം അല്ലേ? ചൊറുക്ക് ഒഴിച്ചു കൊടുക്കാം ഇറങ്ങിയില്ലെങ്കിൽ. ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ? ഇതിലിട്ടോ. ചട്നി ഇതാ ഉണ്ടാക്കാൻ പോവാണ്. മിക്സിയിലെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു അടിക്കാൻ പോവാണ് കേട്ടോ. ചൊറുക്ക് ഒഴിക്കുക അല്ലേ? കുറച്ച് പുളിപ്പ് കിട്ടാനായിട്ട്. നമ്മുടെ ചട്നി കബ്സയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും നല്ല സ്വാദിഷ്ടമായ കബ്സ ചട്നി. അപ്പൊ നമ്മുടെ കബ്സ ദമ്മെന്ന് എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ അപ്പൊ കബ്സ റൈസ് റെഡിയായി. നല്ല ഒന്നാന്തരം നാടൻ തനി സൗദി കബ്സ. All credits goes to our Aslam Bhai. ചിക്കൻ നന്നായി റെഡി ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ എന്താ ചെയ്യണത്? നമ്മൾ ചിക്കനൊക്കെ പുറത്തെടുത്തിട്ട് റൈസ് മൊത്തം മിക്സ് ആക്കാം. ഓക്കെ, മൊത്തം ചിക്കൻ പുറത്തെടുത്തിട്ട് അല്ലേ? മൊത്തം ചിക്കൻ നമ്മൾ ഇതിന്ന് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നന്നായി ഒന്ന് റൈസ് മാത്രമായിട്ട് ഒന്ന് ഇളക്കും. മീൻവൈൽ നമ്മുടെ ചട്നി ഇതാ ഇവിടെ എത്തിയാണ്. നന്നായി മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ കബ്സ ഫുള്ള് റെഡിയായി. നമ്മൾ ചെറുതായിട്ടൊക്കെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.